ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ആസാദ് ടവർ, താഴെപാലം, തിരൂർ. താനൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ വേദികൾ ഒരുങ്ങുന്നു. പന്തൽ കാൽനടൽ കർമ്മം താനൂർ AOTS സുമ നിർവഹിച്ചു. നവംബർ 5 മുതൽ 8 വരെ തയ്യാലിങ്ങൽ SSM ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത്. 100+ വിദ്യാലയങ്ങളിൽ നിന്നായി 4000+ പ്രതിഭകളാണ് കലോത്സവത്തിൽ മാറ്റിവെക്കുന്നത്. 4 ദിനം നീണ്ടു നിൽക്കുന്ന താനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് വേദികൾ ഒരുങ്ങുന്നു. തയ്യാലിങ്ങൽ SSM ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ 5 മുതൽ ആരംഭിക്കുന്ന കലോത്സവത്തിന്റെ പന്തൽ കാൽനടൽ കർമ്മം താനൂർ AOTS സുമ നിർവഹിച്ചു. താനൂർ സബ് ജില്ലയുടെ 35-ാമത് സബ് ജില്ലാ കലോത്സവത്തിന് സമാരംഭം കുറിച്ചിരിക്കുകയാണ്. ഈ സ്കൂൾ അങ്കണത്തിൽ ഇന്ന് ഈ കാൽനടൽ മരം നിർവഹിച്ചതോടുകൂടി ഇതിനുള്ള തുടക്കമായിരിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണത്തോടുകൂടി നമുക്കിത് ഏറ്റവും മനോഹരമാക്കി തീർക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി. സ്വാഗത സംഘം ജനറൽ കൺവീനർ ബിജു അബ്രഹാം, പ്രധാനാധ്യാപകൻ NC ചാക്കോ, HM ഫോറം കൺവീനർ ബിജു പ്രസാദ്, SMC ചെയർമാൻ മൊയ്തീൻകുട്ടി പച്ചായി, PTA വൈസ് പ്രസിഡന്റ് NV മുസ്തഫ, അലിക്കുട്ടി മാസ്റ്റർ കെ അബ്ദുൽ ലത്തീഫ് എന്ന ഭാവ, ജാഫർ പനയത്തിൽ, പാലക്കാട് അബ്ദുൽ ഹമീദ്, അഭിലാഷ്, ഫായിസ് ഖേൻ, സിജോമോൻ, രാജേഷ് VK, ദേവൻ മാസ്റ്റർ, മുഹമ്മദ് സാദിഖ് വെളിമുക്ക് തുടങ്ങിയവർ സംബന്ധിച്ചു. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ജനറൽ കൺവീനർ ബിജു അബ്രഹാമും HM ഫോറം കൺവീനർ NV ബിജു പ്രസാദും പറഞ്ഞു. താനൂർ സബ് ജില്ലയുടെ 35-ാമത് കലോത്സവം വളരെ ഗംഭീരമായി നമ്മളിന്ന് കാൽനട്ടുകൊണ്ട് ആരംഭിക്കുകയാണ്. ഈ നാടിൻ്റെ ഉത്സവമായി ആഘോഷമാക്കി മാറ്റുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ തുടക്കം നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജനറൽ കൺവീനർ എന്ന നിലയിൽ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക്, ഈ കലോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്തോളും. ഒരുക്കങ്ങളൊക്കെ വളരെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് പന്തലിൻ്റെ പണികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനി മറ്റു കാര്യങ്ങൾ വളരെ കൃത്യമായി കമ്മിറ്റികൾ കൃത്യമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഫലം വളരെ വിജയകരമായി തീർക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ കരുതുന്നു. ഏകദേശം 10 സബ് കമ്മിറ്റികൾ ഇതിന് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ വിവിധ സബ് കമ്മിറ്റി കൺവീനർമാരുടെയും ചെയർമാൻമാരുടെയും നേതൃത്വത്തിൽ ഇതിൻ്റെ ഒരുക്കങ്ങൾ വളരെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നവംബർ 5, 6, 7, 8 തീയതികളിലാണ് നമ്മുടെ മേള നടക്കുന്നത്. അപ്പം ഏറ്റവും മനോഹരമായ താനൂർ ഉപജില്ലയിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു കലാമേളയായി ഇതിൻ്റെ ആതിഥ്യം അരുളുന്നതിന് വേണ്ടിയിട്ട് SSMHS തെയ്യാലിങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തീകരിച്ചു വരുന്നു. കലോത്സവത്തിൻ്റെ പ്രചരണ പരിപാടികളെല്ലാം സജീവമായി പുരോഗമിക്കുന്നുണ്ടെന്ന് പബ്ലിസിറ്റി കൺവീനർ സിദ്ദിഖ് മുനീർ പറഞ്ഞു. പബ്ലിസിറ്റി എല്ലാ തരത്തിലും നമ്മൾ ഈ സബ് ജില്ലയുടെ എല്ലാ ഭാഗത്തും എത്തിക്കഴിഞ്ഞു. ബോർഡുകൾ സ്ഥാപിക്കപ്പെട്ടു, അതുപോലെ തന്നെ കമാനങ്ങൾ ഉയർന്നു. അതുപോലെ നമ്മളൊരു സപ്ലിമെൻ്റ് ഇറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ സപ്ലിമെൻ്റ് അടുത്ത ദിവസമായിട്ട് നമ്മൾ അത് ഇവിടെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അതുപോലെ എല്ലാ കമ്മിറ്റികളും ഒന്നടക്കം ഇതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. 8 വേദികളിൽ 6 വേദികളാണ് കെട്ടിയുണ്ടാക്കുന്നത്. വേഗത്തിൽ പ്രവർത്തികൾ പൂർത്തീകരിക്കുമെന്ന് പന്തലാൻ സ്റ്റേജ് കൺവീനർ ജലീൽ പറഞ്ഞു. ഏതാണ്ട് 8 വേദികളിലായിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. അതിൽ 6 വേദികൾ കെട്ടിയുണ്ടാക്കുകയും 2 വേദികൾ സ്കൂൾ ഹയർ സെക്കൻഡറി ഹൈസ്കൂളിൻ്റെയും ഹാളുകൾ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. മുമ്പും തെയ്യാലിങ്ങൽ ഹൈസ്കൂൾ താനൂർ ഉപജില്ലാ കലോത്സവം ഏറ്റെടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായി അത് നിർവഹിച്ചിട്ടുമുണ്ട്. 100+ വിദ്യാലയങ്ങളിൽ നിന്നായി 4000+ കലാപ്രതിഭകളാണ് 4 ദിനം നീണ്ടു നിൽക്കുന്ന മേളയിൽ മാറ്റിവെക്കുന്നത്.